ഞാനേ മേലക്കൊന്ന് എണ്ണ ഇവിടെ കുടിക്കണം. ഏതാ അച്ചാറ എണ്ണ എടുക്കണം. സദ്ദാമ ഇങ്ങോട്ട് വാ. പിന്നെ ഇജ്ജ് പോയിട്ടേ കട പോയി 2 ഐസ് കൊണ്ടു. ഐസ് ആവശ്യമുണ്ട്. ഇജ്ജ് പോയിക്കൊണ്ടേ, ചെറിയൊരു ആവശ്യമാണ്. ഭയങ്കര ചൂടാ പുറത്ത്. അല്ല ഇജ്ജ് പോയിക്കൊണ്ടേ, ചെറിയൊരു ആവശ്യം. എന്തൊരു വെയിലാണ്. നായാക്കൾ പോയി വാങ്ങിക്കോ. എന്തിനാകത്തെ ചെങ്ങാക്കി ഐസ്? എത്തപ്പോ വലിയൊരു എങ്ങളത് ഐസ് എത്ര ഐസ് കുടിക്കാനേ. Tecnologia!